ആറാം നൂറ്റാണ്ടിൽ സഭയിൽ ക്രൈസ്തവ നവീകരണത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് മഹാനായ വിശുദ്ധ ഗ്രിഗോറിയോസ്. പദവിയോ അധികാരമോ അല്ല, ക്രിസ്തു സ്നേഹമാണ് ഉദാത്തമെന്ന് തിരിച്ചറിഞ്ഞ് ഒരു സന്യാസവര്യനാവുകയും പിന്നീട് ദൈവനിയോഗത്താൽ തിരുസഭയുടെ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സംഗീതജ്ഞരുടെയും രക്ഷാധികാരിയായും ഈ വിശുദ്ധൻ അറിയപ്പെടുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 7590 സെപ്റ്റംബർ 3 മുതൽ 604 മാർച്ച് 12 വരെ കത്തോലിക്ക സഭയുടെ തലവനായിരുന്നു ഗ്രിഗോറിയോസ് 1-ാമൻ മാർപ്പാപ്പ. മഹാനായ ഗ്രിഗോറിയോസ് എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. വിശുദ്ധന്റെ തന്നെ വാക്കുകളിലൂടെ ഒരു ലഘു ജീവചരിത്രം അവതരിപ്പിക്കാനാണ് എന്റെ ശ്രമം. റോമ സാമ്രാജ്യത്തിന്റെ പതനത്തിന് ശേഷം അരാജകത്വം നിറഞ്ഞു നിന്നിരുന്ന കാലഘട്ടത്തിലാണ് എന്റെ ജനനം. റോമിലെ സമ്പന്നമായ പ്രഭു കുടുംബത്തിൽ ഗോർഡിയാനോസ് സിൽവിയ ദമ്പതികളായിരുന്നു എന്റെ മാതാപിതാക്കൾ. റോമൻ രാഷ്ട്രീയത്തിലെയും കത്തോലിക്ക തിരുസഭയിലും അധികാര കേന്ദ്രങ്ങളുമായി ഏറെ ബന്ധമുണ്ടായിരുന്നു എന്റെ കുടുംബത്തിന്. ഫിലിക്സ് 3-ാമൻ മാർപ്പാപ്പ എന്റെ ഒരു പൂർവികനായിരുന്നു. പിതാവിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ വലിയ സ്വത്തിന് ഞാൻ അവകാശിയായി തീർന്നു. രാഷ്ട്രീയ അധികാരത്തിലുയർന്ന റോമ നഗരത്തിന്റെ പിതാവായി. ഇറ്റലിയിൽ നിലനിന്നിരുന്ന അനീതിയും അരാജകത്വവും കണ്ട് ഭൗതിക അധികാരങ്ങളിലും പദവികളിൽ നിന്നും താല്പര്യമില്ലാതായി. എന്റെ സമ്പത്തിലെ ഗണ്യമായ ഭാഗം 7 സന്യാസ ആശ്രമങ്ങൾ സ്ഥാപിക്കാൻ വിനിയോഗിച്ചു. ഞാൻ ജനിച്ചു വളർന്ന സീലിയർ മലമുകളിലെ കൊട്ടാരം വിശുദ്ധ അന്ത്രയോസിന്റെ നാമധേയത്തിലുള്ള ഒരു ബെനഡിക്റ്റൻ ആശ്രമമാക്കി. ഞാൻ അവിടുത്തെ ആദ്യ സന്യാസിയായി. എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ കാലഘട്ടം ആയിരുന്നു അത്. 3 വർഷം കഴിഞ്ഞപ്പോൾ മാർപ്പാപ്പയായിരുന്ന 1-ാം ബെനഡിക്റ്റ് എന്നെ അദ്ദേഹത്തിന് സഹായിയായി നിയമിച്ചു. ബെനഡിക്റ്റിന്റെ പിൻഗാമിയായ പെലാജിയോസ് 2-ാമൻ മാർപ്പാപ്പയുടെ കാലശേഷം കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. തിരുസഭയുടെ നവീകരണത്തിനും ആഗോള സുവിശേഷ വൽക്കരണത്തിനും ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു. ധാരാളം മതപരമായ ഗ്രന്ഥങ്ങളും ലേഖനങ്ങളും 800-ഓളം കത്തുകളും എഴുതി വിശ്വാസികളുടെ ആത്മീയത ഉണർത്തി. ഇംഗ്ലണ്ടിലെ ആംഗ്ലിക്കൻ സഭയുമായി നിരന്തരം സംഭാഷണങ്ങൾ നടത്തി ഒട്ടേറെ പേരെ കത്തോലിക്ക സഭയിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ഇതിലൂടെ കഴിഞ്ഞു. ഇംഗ്ലണ്ടിലെ സുവിശേഷ പ്രഘോഷണത്തിലൂടെ പ്രസിദ്ധനായ കാന്റർബറിയിലെ അഗസ്തീനോസിനെ ഇംഗ്ലണ്ടിലേക്ക് അയച്ചത് ഞാനായിരുന്നു. സഭയിലെ അനീതികൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തു. മാർപ്പാപ്പയുടെ പദവി സമുന്നതം ആകുന്നതിലും സാർവത്രിക അംഗീകാരം നേടുന്നതിലും വലിയ പങ്കുവഹിച്ചിരുന്നു. മറ്റുള്ളവരോടുള്ള സ്നേഹത്തിന്റെ തെളിവ് എന്ന് പറയുന്നത് നമ്മുടെ മനോഭാവവും പ്രവൃത്തിയുമാണ്. ഒരു വലിയ കാര്യം നടക്കണമെങ്കിൽ ഒരു വലിയ ഘടകം ആവശ്യമാണ്. അത് തന്നെയാണ് സ്നേഹം. എന്റെ വാക്കുകൾ ക്രിസ്തു സ്നേഹം തന്നെയാണ്. എന്റെ ജീവിതവും ദർശനവുമാണിത്. 64-ാമത്തെ വയസ്സിൽ AD 604 മാർച്ച് 12 ഇഹലോകവാസം വിടിഞ്ഞു. ഉടനെ തന്നെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിന്റെ നാമകരണം ആരംഭിച്ചു. വൈകാതെ തന്നെ വിശുദ്ധ പദവിയിലേക്ക് എത്തിച്ചേർന്നു. നന്ദി.